തിരുദേഹം പൊള്ളാതെ നോക്കിടുക ആളിക്കത്തും തീക്കളത്തിൽ ഇബ്രാഹിം നബിക്കെന്ന് അല്ലാഹുവിന്റെ ആജ്ഞയിൽ രക്ഷയായി തീയെ തീപ്പൊരി കുളിരായി തീരുക തിരുദേഹം പൊള്ളാതെ നോക്കിടുക ആളിക്കത്തും തീക്കളത്തിൽ ഇബ്രാഹിം നബിക്കെന്ന് അല്ലാഹുവിന്റെ ആജ്ഞയിൽ രക്ഷയായി നെറികേടിൽ വിഹാരിക്കും അന്നത്തെ ആ സമൂഹം നിരനീര ബിംബങ്ങളെ സേവിച്ചിടും സമയം അത് കണ്ട് ഇബ്രാഹിം നബിയോരെ ഹൃദയം അതിയായ വേദനയിൽ വ്യസനിച്ചു കഴിയും നെറികേടിൽ വിഹാരിക്കും അന്നത്തെ ആ സമൂഹം നിരനീര ബിംബങ്ങളെ സേവിച്ചിടും സമയം അത് കണ്ട് ഇബ്രാഹിം നബിയോരെ ഹൃദയം അതിയായ വേദനയിൽ വ്യസനിച്ചു കഴിയും ഒരിക്കലും ഇളകാത്ത ഉരിയാത്ത രൂപങ്ങൾ ഒരു ദിനം നബിയോര് ഉടച്ചുള്ള കോലങ്ങൾ രാജനമ്രൂദിൻ കലിപുണരംഗങ്ങൾ രാശി കുറിച്ചല്ലോ നബിയോരെ വധിക്കുവാൻ ഒരുക്കി വച്ചൊരഗ്നികുണ്ഡമിൽ എറിഞ്ഞിടുന്നു ഉടനെ തിരുനാദം മുഴങ്ങുകയാ തീയെ തീപ്പൊരി കുളിരായി തീരുക തിരുദേഹം പൊള്ളാതെ നോക്കിടുക ആളിക്കത്തും തീക്കളത്തിൽ ഇബ്രാഹിം നബിക്കെന്ന് അല്ലാഹുവിന്റെ ആജ്ഞയിൽ രക്ഷയായി ആകാശഭൂമിയൊക്കെ അന്താളിച്ച നിമിഷം അല്ലാന്റെ മലക്കുകൾ സ്തംഭിച്ചൊരു ദൃശ്യം അവരൊന്നായി രക്ഷിതാവിൽ യാചിച്ചതൊരാവശ്യം റബ്ബേകി ഇബ്രാഹിം നബിയോരിൽ കടാക്ഷം ആകാശഭൂമിയൊക്കെ അന്താളിച്ച നിമിഷം അല്ലാന്റെ മലക്കുകൾ സ്തംഭിച്ചൊരു ദൃശ്യം അവരൊന്നായി രക്ഷിതാവിൽ യാചിച്ചതൊരാവശ്യം റബ്ബേകി ഇബ്രാഹിം നബിയോരിൽ കടാക്ഷം ഘോരവും തീക്കുണ്ടം കുളിരലയാകുന്നേ പൂമലർവാടി പോൽ സുന്ദരമാകുന്നേ ശീത തെന്നലാമേനി പുണരുന്നേ തീരെ നോവാതെ സുരക്ഷിതരാകുന്നേ അതിലുപരി അനുഗ്രഹങ്ങൾ നൽകിടുന്നേ അരുമ ശിരസിൽ ചൊരിഞ്ഞിടുന്നേ